ഫിലിം ഗരിശിലേക്ക് സിനിമാ പ്രേമികൾക്ക് സ്വാഗതം. ബൃന്ദ മാസ്റ്ററിന്റെ സംവിധാനത്തിൽ ദുൽഖർ, കാജൽ അഗർവാൾ, അതിഥി റാവു ഹൈദരി തുടങ്ങിയ പ്രധാന റോളുകളിലെത്തുന്ന ഏറ്റവും പുതിയ തമിഴിലും തെലുങ്കിലുമായിട്ട് വരാനിരിക്കുന്ന സിനിമയാണ് ഹേയ് സിനിമിക എന്ന സിനിമ. ചിത്രം February 25 തിയേറ്ററുകളിലേക്ക് എത്തുകയാണ്. ഇപ്പോഴത്തെ സിനിമയിലെ ആദ്യ ഗാനത്തിന്റെ അപ്ഡേഷൻ പുറത്തു വന്നിരിക്കുകയാണ്. സിനിമയിലെ ആദ്യ ഗാനം January 14, അതായത് മറ്റന്നാളെ പുറത്തു വരുമെന്ന് ഇന്ന് ഒഫീഷ്യലായിട്ട് അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. അടുത്തൊരു റിപ്പോർട്ട് ഹൃദയം എന്ന സിനിമയുടെ ഏറ്റവും പുതിയ 3 അപ്ഡേറ്റുകളാണ്. വിനീത് ശ്രീനിവാസന്റെ സംവിധാനത്തിലെ പ്രണവ്, ദർശന, കല്യാണി തുടങ്ങിയ ഒരു പ്രധാന റോളുകളിലെത്തുന്ന ഹൃദയം എന്ന സിനിമയിലെ അടുത്ത ഗാനങ്ങളെല്ലാം തന്നെ അടുത്ത ദിവസങ്ങളിൽ വരുമെന്നൊരു റിപ്പോർട്ടാണ് ഇന്ന് ഒഫീഷ്യലായിട്ട് വന്നിരിക്കുന്നത്. സിനിമയുടെ ഓഡിയോ ജുക് ബോസ് 2 ഭാഗങ്ങളായിട്ട്, അതായത് പാർട്ട് എ ബി ആയിട്ടാണ് വരാനായിട്ടിരിക്കുന്നത്. അതിൽ പാർട്ട് എ January 14 വൈകിട്ട് 6 പുറത്തുവിടുമെന്നും അതിൽ പഴയ ഗാനങ്ങളും ഉണ്ടാകും, പുതിയ ഗാനങ്ങളും ഉണ്ടാകുമെന്നാണ് വിനീത് ശ്രീനിവാസൻ അറിയിച്ചിരിക്കുന്നത്. 2 അപ്ഡേറ്റ് സിനിമയുടെ റിലീസിനെ കുറിച്ചാണ്. സിനിമയുടെ അണിയറപ്രവർത്തകർ ഈ ഒരു ചിത്രത്തിൽ എത്രമാത്രം കോൺഫിഡൻ്റ് ആണ് എന്നത് സിനിമയുടെ ഓരോ അപ്ഡേറ്റുകൾ തരുമ്പോഴുള്ള നമ്മുടെ അണിയറപ്രവർത്തകരുടെ എല്ലാം തന്നെ ആ ഒരു അപ്ഡേറ്റ് തരുന്ന രീതി തന്നെ എല്ലാം തന്നെ വ്യക്തമാക്കുന്നുണ്ട്. ഹൃദയം എന്ന സിനിമ January 21 തന്നെ തിയേറ്ററുകളിലൊക്കെ എത്തുമെന്നും റിലീസിൽ നിലവിൽ മാറ്റമില്ല എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. അതുകൂടാതെ സിനിമയുടെ ഓഡിയോ ലോഞ്ച് January 17 നടത്താനായിട്ട് പ്ലാൻ ചെയ്യുന്നുണ്ട്. അഥവാ ഏറ്റവും ഒടുവിലെ തിയേറ്ററുകൾ അടക്കുന്ന സാഹചര്യം, അതുകൂടാതെ നൈറ്റ് കർഫ്യൂ, അതോടൊപ്പം തന്നെ കൂടുതൽ നിയന്ത്രണങ്ങൾ വരികയാണെങ്കിൽ മാത്രമേ സിനിമയുടെ റിലീസ് മാറ്റുകയുള്ളൂ എന്നാണ് നിലവിൽ പുറത്തുവരുന്ന റിപ്പോർട്ട്. 3 OTT സിനിമകളുടെ ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുകയാണ്. അതിൽ ആദ്യത്തെ സിനിമയാണ് എറ്റേണൽസ് എന്ന സിനിമ. മാർവൽ സ്റ്റുഡിയോസ് പുറത്തിറക്കിയ ഡിസ്നി ഹോട്ട്സ്റ്റാറിന്റെ എറ്റേണൽസ് എന്ന സിനിമ മലയാളം ഉൾപ്പെടെയുള്ള ഭാഷകളിൽ ഇപ്പോൾ OTTയിൽ ലഭ്യമാണ്. 2 OTT റിലീസ് തെലുങ്കിൽ നിന്നും വരാനിരിക്കുന്ന സ്കൈലാബ് എന്ന സിനിമയാണ്. സോണി ലിവ് OTT പ്ലാറ്റ്ഫോമിലൂടെ നിത്യമേനോൻ നായികയായിട്ട് എത്തുന്ന ഈ ഒരു സ്കൈലാബ് എന്ന സിനിമ January 14 നാളെ രാത്രി 12 OTT റിലീസ് ചെയ്യുകയാണ്. മലയാളം ഉൾപ്പെടെയുള്ള ഭാഷകളിലായിരിക്കും സിനിമ OTT റിലീസ് ചെയ്യുക. ഹൊറർ ത്രില്ലർ സിനിമയായിട്ട് തമിഴ് സിനിമ ഇൻഡസ്ട്രിയിൽ നിന്ന് വന്ന സിനിമയാണ് അരൺമനയുടെ 3 ഭാഗം. ആര്യ നായകനെത്തിയ ഈ ഒരു സിനിമയെക്കുറിച്ച് മോശം റിവ്യൂസ് ആണ് നേരത്തെ തന്നെ പുറത്തു വന്നത്. സിനിമയുടെ തമിഴ് പതിപ്പ് നേരത്തെ തന്നെ OTT റിലീസ് ചെയ്യപ്പെട്ടതാണ്. ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം സിനിമയുടെ മലയാളം, തെലുങ്ക്, കന്നഡ പതിപ്പുകൾ ഇന്ന് അർദ്ധരാത്രി 12 C5 OTT പ്ലാറ്റ്ഫോമിലൂടെ പുറത്തു വരുന്നതാണ്. മലയാളത്തിൽ നിന്നും അടുത്തതായിട്ട് ടൊവിനോ തോമസ് നായകനെത്തി വരാനിരിക്കുന്ന സിനിമയാണ് വാശി എന്ന സിനിമ. കഴിഞ്ഞ ദിവസം കീർത്തി സുരേഷിനെ കോവിഡ് ബാധിച്ചത് മൂലം സിനിമയുടെ ഷൂട്ടിംഗ് മുടങ്ങുകയാണ്. വെറും 3 ഷൂട്ടിംഗ് കൂടിയായിരുന്നു ബാക്കി ഉണ്ടായിരുന്നത്. എന്തായാലും സിനിമയുടെ ഷൂട്ടിംഗ് വൈകുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെ ടൊവിനോയുടെ ഈ മാസം തുടങ്ങേണ്ടിയിരുന്ന തല്ലുമാല എന്ന സിനിമയുടെ 2 ഷെഡ്യൂൾ വൈകും എന്ന് തന്നെയാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. തല്ലുമാല, വാശി തുടങ്ങിയ സിനിമകളുടെ എല്ലാം തന്നെ കൂടുതൽ ഒഫീഷ്യൽ അപ്ഡേറ്റുകൾക്കായിട്ട് പ്രേക്ഷകർ കാത്തിരിക്കുക. മലയാള സിനിമ ഇൻഡസ്ട്രിയിൽ നിന്ന് അടുത്തതായിട്ട് വരാനിരിക്കുന്ന ഒരു OTT റിലീസ് ഫാമിലി എന്റർടൈനർ സിനിമയാണ് ബ്രോഡാഡി എന്ന സിനിമ. പൃഥ്വിരാജിന്റെ സംവിധാനത്തിലെ ലാലേട്ടൻ നായകനായെത്തുന്ന സിനിമയിലെ ആദ്യ ഗാനം നാളെ വൈകിട്ട് 6 ആശീർവാദ സിനിമാസിന്റെ യൂട്യൂബ് ചാനലിലൂടെ പുറത്തു വരികയാണ്. ആ ഒരു ഗാനത്തിനെ കുറിച്ച് ഇതിനോടൊപ്പം തന്നെ മികച്ച അഭിപ്രായങ്ങളാണ് പുറത്തു വരുന്നത്. MG ശ്രീകുമാർ, വിനീത് ശ്രീനിവാസൻ തുടങ്ങിയവരാണ് ഗാനം ആലപിച്ചിരിക്കുന്നത്. 3 ഗാനങ്ങളടങ്ങിയ ബ്രോഡാഡിയിലെ ആദ്യ ഗാനത്തിനായിട്ട് കാത്തിരിക്കാം. സിനിമ ഡിസ്നി ഹോട്ട്സ്റ്റാറിലൂടെ January 26 OTT റിലീസ് ചെയ്യുന്നത്. കൂടുതൽ വാർത്തകൾക്കായിട്ട് നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ഇപ്പോൾ തന്നെ പ്രേക്ഷകർ സബ്സ്ക്രൈബ് ചെയ്യുക.